മൂവാണ്ടൻ മാവിനെ വെട്ടുവാൻ നാളെ രണ്ടായി വരുന്നു. ഞെട്ടിത്തരിച്ചു പോയ അച്ഛനതു കേട്ട് ഉമ്മറത്തൂണിൽ പിടിച്ചു നിന്നു. കാലങ്ങൾ പിന്നിട്ട നാളുകളോർത്തുപോയി കാലചക്രം മാറി മറിയുകയില്ലേ. ഉച്ചയൂണുണ്ണുവാൻ ചെല്ലുന്ന നേരത്ത് കുപ്പിയിലുണ്ടാകും ഉപ്പുമാങ്ങ. എത്ര വിഭവങ്ങൾ ചേർത്തു കഴിച്ചാലും ഉപ്പിലിട്ട മാങ്ങ മുന്നിലേക്കും. മീനകയിൽ തട്ടി ചോത്തുള്ള മൂവാണ്ടൻ മുറിച്ചു കഴിക്കും നേരം മറ്റൊന്നിനും കാണാനില്ലാത്ത മാധുര്യം അത്രയ്ക്ക് സ്വാദുണ്ടതിന്റെ കാമ്പ്. കാക്കാക്കുയിൽ പിന്നെ അണ്ണാനും ഇങ്ങനെ മാമ്പഴം തിന്നു രസിച്ചിരിക്കും. ഓണനാളാവുമ്പോൾ മൂവാണ്ടനിൽ നല്ലൊരു ഞാനു കെട്ടുവാൻ മേളമാകും. സന്തോഷം പൂണ്ടുള്ളൊരമരച്ചില്ലകൾ തഞ്ചത്തിൽ പുഞ്ചിരി തൂകി നിൽക്കും. മൂവാണ്ടൻ വെട്ടുവാൻ എന്താണു കാരണം? ഇന്നു മകൻ വന്നാൽ ചോദിക്കണം. സന്ധ്യ മയങ്ങി തുടങ്ങി മെല്ലെ പക്ഷികൾ ചേക്കേറാൻ വെമ്പൽ കൂട്ടി. മുറ്റത്തു നിർത്തിയ ബൈക്കിൽ നിന്നും മകൻ പെട്ടെന്നു കേറി അകത്തു വന്നു. മോനെ, ഞാനൊരു കാര്യം തിരക്കുന്നു. മൂവാണ്ടൻ വെട്ടുവാൻ പോകുകയാണോ? അച്ഛാ, പറയാൻ മറന്നുപോയ കാര്യം കാറൊന്നു വാങ്ങുവാൻ വേണ്ടിയാണ്. മുറ്റം തികയില്ല കാറു കയറ്റിയിടുവാൻ. വെട്ടാതെ മറ്റെന്തു മാർഗമുണ്ട്? കാലത്തിനൊത്തുള്ള മാറ്റം വരുന്നേരം കണ്ണുകൾ പൂട്ടിയിരുന്നിടണം. പോയ കാലങ്ങൾ ഇത്ര വേഗം മകൻ ഓർമ്മയിൽ നിന്നും മറക്കുകയാണോ? പോയ കാലങ്ങൾ ഇത്ര വേഗം മകൻ ഓർമ്മയിൽ നിന്നും മറക്കുകയാണോ? ഒന്നും മറുപടിയില്ലാതെ അച്ഛന മൂവാണ്ടനെ നോക്കി കൺതുടച്ചു. ഒന്നും മറുപടിയില്ലാതെ അച്ഛന മൂവാണ്ടനെ നോക്കി കൺതുടച്ചു. നൽകിയിട്ടു ലാഭമില്ലായ്കയാൽ മദ്യശാലയ്ക്കു വിറ്റു ബാല്യാലയം. വിദ്യ നൽകിയിട്ടു ലാഭമില്ലായ്കയാൽ മദ്യശാലയ്ക്കു വിറ്റു ബാല്യാലയം. ഒരു വിരൽ പാടെടുക്കുവാൻ ഞാനും അവനുമങ്ങനെ വന്നിരിക്കുമ്പോൾ, ഒരു വിരൽ പാടെടുക്കുവാൻ ഞാനും അവനുമങ്ങനെ വന്നിരിക്കുമ്പോൾ, ഹൃദയപാഠത്തിൽ വത്സല ടീച്ചർ ചിരി തകർത്തിന്ദ്രവജ്രമെയ്യുന്നു. എവിടെ ഞാൻ നട്ടവേപ്പ്, എവിടെ ഞാൻ നട്ടവേപ്പ് റോസാ ചെടി, എവിടെ എൻ്റെ പ്രിയപ്പെട്ട ചെമ്പകം, എവിടെ ഞങ്ങളുടെ ക്ലാസ് മുറി ബെഞ്ചുകൾ, നിരനിരയായിരുന്ന സ്വപ്നാലയം, എവിടെ ഞങ്ങളുടെ ക്ലാസ് മുറി ബെഞ്ചുകൾ, നിരനിരയായിരുന്ന സ്വപ്നാലയം.
അടിയിലങ്ങനെ ചൂരൽ മറച്ചു വെച്ചറിയുകില്ലെന്നു ചൊല്ലിയ ഡസ്കുകൾ ജലമുറങ്ങി തണുപ്പാർന്ന മംഗളം ഇലയെറിഞ്ഞിട്ട ഭാഗ്യവും ഡസ്റ്ററും ജലമുറങ്ങി തണുപ്പാർന്ന മംഗളം ഇലയെറിഞ്ഞിട്ട ഭാഗ്യവും ഡസ്റ്ററും എവിടെ എവിടെ ഞാൻ മുയൽ ചിത്രം വരച്ചിട്ട കറുകറുപ്പ് നിറച്ചോക പുസ്തകം അവിടെയാണ് എഴുത്തച്ഛന്റെ താവളം അവിടെയല്ലോ പുരാതന ഭൂപടം അവിടെയാണ് ഹൈഡ്രജൻ ടെസ്റ്റ് ട്യൂബ് ബീക്കറിൽ തിളതിളയ്ക്കുന്ന വിജ്ഞാനലായണി അതിനുമപ്പുറം ന്യൂട്ടൺ എഡിസൺ അടിമവംശം അലാവുദ്ദീൻ ഖിൽജി കവിത പോലെ സരോജിനി ടീച്ചർ പ്രണയമാദ്യമായ ഇതമെറ്റിലിടാം കടലിലെ പെൻസിൽ കാണിച്ചു തന്ന് പുതിയ വിസ്മയം നെയ്ത നസീമ മൃഗപ്പല്ലിൽ അസ്തമിക്കും വഴി സ്മൃതിയിൽ നിന്നും മറയ്ക്കുന്നതെങ്ങനെ അതിരഹസ്യമായി കായൽ കടത്തി പയർ നെയ്ച്ചോറ് തന്ന കുൽസത്തെ ഇടതും കാലിൽ കൊരുക്കിയ പന്തുമായി കുതിരയെപ്പോൾ കുതിക്കും ക്ലമന്റിനെ മൃഗപ്പല്ലിൽ അസ്തമിക്കും വരെ സ്മൃതിയിൽ നിന്നും മറയ്ക്കുന്നതെങ്ങനെ മതരഹിതരായി ഒന്നിച്ചിരുന്ന് മതിമറന്നു പഠിച്ച ദിനങ്ങൾ മതിരയിൽ ജലമാക്കുന്നതെങ്ങനെ ഉദയസൂര്യനെ കൊല്ലുന്നതെങ്ങനെ മതരഹിതരായി ഒന്നിച്ചിരുന്ന് മതിമറന്നു പഠിച്ച ദിനങ്ങൾ മതിരയിൽ ജലമാക്കുന്നതെങ്ങനെ ഉദയസൂര്യനെ കൊല്ലുന്നതെങ്ങനെ ഇത് കുചേലന്റെ കുട്ടികൾക്കാശ്രയം തണൽ മരം നിത്യസാന്നിധ്യം ഉത്സവം ഇത് കുചേലന്റെ കുട്ടികൾക്കാശ്രയം തണൽ മരം നിത്യസാന്നിധ്യം ഉത്സവം ഇത് കൊതിച്ചോറ് വാസനിക്കുന്നിടം പ്രഥമ സൗഹൃദം പൂത്ത നദീതടം മതി നിറുത്തുക ഇനി ഒരു തുണി പോലും പറയരുത് പരുക്കേറ്റ കുട്ടിയായി ശാന്തമായി ആസ്പത്രി വരാന്തയിൽ പരിചാരികമാർഗൻ കാൽപ്പെരുമാറ്റം മാത്രം പകലെ ശസ്ത്രക്രിയ ചെയ്തതന്നുദരത്തിനകമേ നോവാൽ കേണാൻ എന്റെ സോദരൻ മാത്രം ഞാൻ തനിച്ചിരുന്നിതാ കട്ടിലിൽ കണ്ണീരോടൻ സാന്ത്വനമെങ്ങാം സഹജന്റെ വേദനയെങ്ങോ നമ്മൾ പണ്ട് ഞാറ്റുവേലയ്ക്കൊന്നായി തളിക്കുവാൻ കാറ്റാടി മരങ്ങൾക്കിടയിലിരുന്ന് കൂട്ടിക്കിഴിച്ചിട്ട വർണ്ണങ്ങളൊക്കെയും ഉണ്ടായിരുന്നു. നീ ചോറ്റുപാത്രം തുറന്ന് വറ്റു കൈകളാൽ തന്ന ഉപ്പുമാങ്ങയിൽ പച്ചമുളകല്ലി കുത്തിച്ചതച്ചതിൽ പോലും നമ്മുടെ ജീവന്റെ കൽപ്പാന്തരുചികൾ. മറ്റേതോ മുഖം തുടിയിലെ ജലകിരീടം
നീരല്ല മഴതൻ മറ്റേതോ മുഖം. കുളിക്കാത്ത മഹാനഗരത്തെ കഴുകിത്തീരുമ്പോൾ അഴുക്കുചാലുകൾക്കടിയിൽ അജ്ഞാത ജഡത്തെ കണ്ടെടുത്തണച്ചു തേങ്ങുമ്പോൾ അറവുശാല തന്നരികിൽ കൈ ചേർത്ത് മുഖം മറച്ചും കൊണ്ടൊലിച്ചു പോകുമ്പോൾ പെരിയാറ്റിൻ തീരത്തുറങ്ങും കാളിയൻ വമിച്ചതൊക്കെയും കുടിച്ചിറക്കുമ്പോൾ മഴതൻ മറ്റേതോ മുഖം. കൈക്കോട്ടുമായി ഇരുമ്പു ചട്ടിയും ചുമന്നെടുക്കുവോ മരുതം പാലയും തിണകൾ പൂത്ത താഴ്ത്തമിഴകം വിട്ടു മല കടന്നവർ പുരമെരിച്ച പൊൻചിലമ്പിൻ വീര്യമായി പുലികളായി പുനർജനിക്കും ദ്രാവിഡർ. അവർക്കു വേണ്ടിയാണിടിമുഴക്കമിന്നവരെ തൊട്ടൊഴിഞ്ഞകലുന്നു മഴ. മഴതൻ മറ്റേതോ മുഖം. തണുപ്പത്തു ഹൃദയം നിർത്തി നാം മഴ ചെറുത്തതും ഇടമത്തെ കൂസാതിരുണ്ട പാതയിൽ പകൽ കഴിച്ചതും അതും മറന്നകന്നൊടുവിൽ മറ്റാരും തുണയില്ലെന്നറിഞ്ഞടുത്തതും നമ്മളവശേഷിച്ചതും മഴതൻ മറ്റേതോ മുഖം. മൂവന്തിക്കു നിലവിളക്കില്ലാതിരുണ്ട പൂമുഖത്തളത്തിലുണ്ണികൾ മിഴിച്ചിരിക്കുമ്പോൾ മഴ കുടയുന്നു വിളിച്ചു കൂവുന്നു കറുത്ത പെട്ടിയിൽ വെളുത്ത കുട്ടികൾ. മിനുത്തൊരമ്മമാരതിനകം ജ്വലിച്ചുരുകിയും മാഞ്ഞും മറഞ്ഞു പോകുമ്പോൾ പരസ്പരം മിണ്ടാതിരിക്കുമോർക്കുമേൽ കനത്തു പെയ്യുന്നു മരണമായി മഴ. മഴതൻ മറ്റേതോ മുഖം. വയൽ വരമ്പിലൂടരുമയാം ചിലമ്പൊലിയുമായി വന്ന മലനാടൻ മഴ കടന്നു പോയിടം കതിർ നിറച്ചതും നിറപൊലി പകർന്നു പോയതും പഴമപ്പാടങ്ങൾ നികന്നു പോയതും കിളികളൊക്കെയും പറന്നു പോയതും അറിയാം. വാർദ്ധക്യ സദനത്തിന്നിരുമ്പലികളെണ്ണുന്നുണ്ടനാഥയാം മഴ. മഴതൻ മറ്റേതോ മുഖം. പ്രണയത്തിൻ മറുകരച്ചേറും ചവറും തള്ളിയും അലിവോടെങ്കിലും കലിതുള്ളിക്കൊണ്ടും കടപുഴക്കുവാൻ മടിച്ചിടാതെയും പുലർവെളിച്ചത്തിൽ വെറുമൊരമ്മയാൽ പുളിയിലക്കരയണിഞ്ഞു തുങ്ങിയും മഴതൻ മറ്റേതോ മുഖം. മഴവില്ലിൻ കുറി ചേലുറ്റ പടിഞ്ഞാറൻ മാനം ഇളവയിൽ ചുറ്റിച്ചമഞ്ഞൊരങ്കണം. അരികിൽ ചേമ്പിലത്തളികയിൽ മുത്തായുരുളും കണ്ണാടിക്കകം ചരാചരം. മഴതൻ മായാത്ത മുഖം. ദിനം തോറും മഴതൻ പുത്തനാം മുഖം. സമ്മോഹനം. ശല്യക്കാരായ വൃദ്ധരുടെ എണ്ണം പെരുകുന്ന നാട്ടിൽ റഫീഖ് അഹമ്മദിന്റെ കാണാരേട്ടൻ പാദം മുറിച്ചു കിടന്നു.
വൻപാത മുറിച്ചങ്ങേ പുറത്തു കടക്കുവാൻ വെമ്പുകയാണിക്കരെ കൂമ്പാറക്കണാരേട്ടൻ. ഞങ്ങളുടെ ഗ്രാമത്തിലെ എന്നിപ്പോൾ പറയാമോ പ്രാചീന കൃഷിക്കാരൻ പെൻഷനർ വ്യത്യാസന്നൻ. വൻപാത മുറിച്ചങ്ങേ പുറത്തു കടക്കുവാൻ വെമ്പുകയാണിക്കരെ കൂമ്പാറക്കണാരേട്ടൻ. ഞങ്ങളുടെ ഗ്രാമത്തിലെ എന്നിപ്പോൾ പറയാമോ പ്രാചീന കൃഷിക്കാരൻ പെൻഷനർ വ്യത്യാസന്നൻ. കൂനിയും മുതന്തിയും വിറച്ചും പനിച്ചൂടിൽ വേറെ ഏതേതോ ഓർമ്മത്തെറ്റിലേക്കിറങ്ങിയൊൻ. നിവർന്നു നിൽക്കാൻ വയ്യാക്കാലത്തും പാടത്തേക്ക് കണ്ണു തെറ്റിയാൽ ചെല്ലും വീട്ടുകാരുടെ ശല്യം. നിരന്നു കിടന്നൊരു പാടങ്ങൾ ഇരുപ്പൂവും പൂവും വിളയേറ്റി മുടിഞ്ഞു പൊയ്പോയവ. വരമ്പിൽ ഞെണ്ടിൻ കുഞ്ഞ് ഞാറിന്റെ മുളപ്പച്ച പശിമ കുഴമണ്ണിൽ ചേറ്റുഗന്ധത്തിൽ കൊത്തി ചികയും വെൺകൊച്ചികൾ ഞവുഞ്ഞി കുടുക്കകൾ മഞ്ഞണി പുലർക്കാലം കാറ്റുള്ള നട്ടുച്ചകൾ മാതൃകൾ നിലയ്ക്കാതെ കരയും രാവേളകൾ പോത്തോട്ടം പ്രണയങ്ങൾ മീനവേലകൾ കൊടും വെയിലിൽ കുറ്റി എരിഞ്ഞ മണ്ണിൻ ദാഹം അവയൊക്കെയും തോന്നു നിവർന്ന വൻപാതയിൽ വരമ്പിൽ നിൽക്കും പോലെയാണിപ്പോൾ കണാരേട്ടൻ. സത്യത്തിലെങ്ങാണയാൾ കീറിയ തഴപ്പായിൽ അസ്വസ്ഥഗന്ധങ്ങൾ നടുവിലബോധത്തിൽ സ്വപ്നത്തിൻ ചിറപൊട്ടി പുത്തുവെള്ളത്തിൽ സ്മൃതിബന്ധങ്ങൾ കലങ്ങുന്ന വർഷകാലത്തിൻ വക്കിൽ ഞാറുകൾ മുളച്ചത് താഴ്ന്നു നോക്കുവാൻ വെള്ള കീറിടും മുൻപേ കെട്ടു വരമ്പിൽ പുൽപ്പച്ചയിൽ. അല്ലെങ്കിൽ ഉടുമ്പയിൽ ഒന്നാശ്വാസമയക്കുവാൻ വല്ലാതെ പണിപ്പെടും പാതയ്ക്കു മധ്യത്തിലായി. പന്തങ്ങൾ പേറും കരങ്ങൾ ചോദിക്കുന്നു കളിയച്ചു നെയ്ത കിനാവു ചോദിക്കുന്നു കാവിലെ പാട്ടിൻ കരുത്തു ചോദിക്കുന്നു. ഒത്തരി ചുണ്ടയായി ഗോവിന്ദ ചിന്തകൾ പുസ്തകം വിട്ടു തഴച്ചു ചോദിക്കുന്നു. എവിടെ എവിടെ സഹ്യപുത്രി മലയാളം, എവിടെ എവിടെ സ്നേഹപൂർണ്ണ മലയാളം, എവിടെ എവിടെ സഹ്യപുത്രി മലയാളം, എവിടെ എവിടെ സ്നേഹപൂർണ്ണ മലയാളം. മലിനവസ്ത്രം ധരിച്ച് ഓടയിൽ നിന്നെനിക്ക് അരുതരുതു മക്കളെ കേഴുന്നു. ശരണഗതിയില്ലാതെ അമ്മ മലയാളം ഹൃദയത്തിൽ നിന്നും പിറന്ന മലയാളം. ആരുടെ മുദ്ര ഇതാരുടെ ചോര, ആരുടെ അനാഥമാ പുറവിളി, ആരുടെ നിലയ്ക്കാത്ത നിലവിളി. അച്ഛന്റെ തീമൊഴി അമ്മയുടെ തേൻമൊഴി, ആരോമൽ ചേകോഞ്ഞയങ്കത്തിരുമൊഴി, ആച്ചയുടെ ഉറുമിമൊഴി ചെറുമന്റെ കനൽമൊഴി, പഴശ്ശിപ്പെരുമ്പടം ഓരിൻ നിറാമൊഴി. ഇനി ഒരു ബാല്യം പോലും നരാധവന്മാരുടെ കശാപ്പിനിടയാവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ശ്രീമതി സുഗതകുമാരി രചിച്ച എന്തു പറ്റി നമുക്ക് എന്ന കവിത. വണ്ടി
പാലത്തിൻ മടിയിൽ പുലർവേളയിൽ ഞരക്കം നായയോ വണ്ടി തട്ടിച്ചാകാൻ കിടക്കയോ കുനിഞ്ഞു നോക്കവേ കുഞ്ഞു മുഖമൊന്ന് തെളിഞ്ഞ കണ്ണിനയിൽ കണ്ണുനീർ കൈകൾ പൊക്കുന്നു ദീനദീനമായി എടുക്കാനോ കരം നീട്ടി നീ വിളിക്കുന്നു എടുക്കാനോ കരം നീട്ടി നീ വിളിക്കുന്നു തങ്കമേ നിനക്കു പേടിയില്ലെന്നോ പിശാചുക്കളെ ഞങ്ങളെ എടുക്കാൻ മെല്ലെ നോവിക്കൊല്ലിതിനെ പൈതലല്ലയോ കിടത്താം സൂര്യദേവന്റെ കാൽക്കൽ കാലത്തേവരും ഇതുതാൻ കാലഘട്ടത്തിൻ കാഴ്ച സാക്ഷരരേഖതൻ ശതമാനം 100 മുട്ടിക്കഴിഞ്ഞു നമ്മൾ മാനികൾ നഗ്നമാണല്ലോ കുഞ്ഞുമേനി എറുമ്പുകൾ വന്നു മുട്ടും നിതക്ഷമം എന്തു പറ്റീവൾക്ക് കൊടുങ്കാറ്റു കുടഞ്ഞിട്ട കിളിക്കുഞ്ഞെന്ന പോലവേ കരയാനോ പാപിളർക്കുന്നു കവിളോ കാർന്നു തിന്നപ്പോ മറന്നൊരെന്റെ തോഴന്റെ തടുത്ത ജഡമിത് നിങ്ങളേറ്റെടുക്കുക തനിക്കാ ജീവിക്കുവാൻ മറന്നൊരെന്റെ തോഴന്റെ തടുത്ത ജഡമിത് നിങ്ങളേറ്റെടുക്കുക പോരിക വൈദ്യശാസ്ത്ര പഠിതാക്കളെ നിങ്ങൾ കീറിയും മുറിച്ചുമീ ജഡത്തെ പഠിക്കുക തൻ ജഡമിതു വിധം വേണം സംസ്കരിക്കുവാനെന്നനുശാസിച്ചിരുന്നെൻ തോഴൻ പണ്ടേ തന്നെ മന്ദമാറാഞ്ഞു പ്രഭാതിസാ ഇന്നലെ കുരുന്നു ചുണ്ടത്തപ്പോൾ മുമ്പലത്തുമ്പി ചിറകരിച്ചു കർക്കടക്കാർമുകിൽ പെയ്തൊഴിയാൻ കൺകോണിനത്തൊട്ടു കാത്തുനിന്നു അമ്മയെക്കാളേറെ അച്ഛനേക്കാൾ ഉണ്ണിക്കു മാസ്റ്ററെ ഇഷ്ടമല്ലോ വള്ളിയും പുള്ളിയും തെറ്റാതെ മാസ്റ്ററോടുണ്ണിയെല്ലാതും പറയുമല്ലോ പട്ടി പെറ്റി 5 കുട്ടിയത്രേ പാണ്ടി പശുവിനെ വിറ്റുവത്രേ വല്യോനെ വേണ്ടാനൊരാളോ വരുമത്രേ നല്ല കൊമ്പൻ മീശക്കാരനത്രേ അങ്ങനെ 100 സംഗതി മാസ്റ്ററോടുണ്ണിയോടും എന്തെന്റെ ഉണ്ണി ചോദ്യവുമായി അന്തികത്തപ്പോഴും മാസ്റ്റർ നിൽക്കേ മിണ്ടുവാനായില്ല ഉണ്ണിക്കു ഗദ്ഗതം തൊണ്ടയിൽ തന്നെ കനത്തു നിൽക്കേ മോന്റെ മുത്തശ്ശി മരിച്ചു പോയിന്നലെ ഓടിയ ലക്ഷ്യമായപ്പോഴാരോ പൊട്ടിയണക്കെട്ടു പൊട്ടിച്ചു കണ്ണുനീർ ഉണ്ണിക്കവിളിൽ പ്രവാഹമായി കണ്ടതില്ലെങ്കിൽ
പണ്ടു പണ്ടേ മുതൽ ഉണ്ണിതൻ മുത്തശ്ശി മുന്നിലുണ്ട്. ഉണ്ണിക്കു ചോറു കുഴച്ചൊരുട്ടിത്തരും. ഉണ്ണി കണ്ണന്റെ കഥ പറയും. കുരിശേറിയ സത്യം മരിച്ചോ? ക്രെംലിന്റെ ഗോപുര ശൃംഗങ്ങളിലത് രക്തത്താരങ്ങളായുദിച്ചോ? സത്യവും നീതിയും തേടി നടക്കുന്ന വിശ്വചരിത്ര സഞ്ചാരികളെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇനി എത്ര ദൂരമുണ്ടെത്ര ദൂരം. പക്ഷികൾ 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 ഞങ്ങൾ യുഗസംക്രമകാല പക്ഷികൾ ഞങ്ങൾ. പക്ഷികൾ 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 ഞങ്ങൾ യുഗസംക്രമകാല പക്ഷികൾ ഞങ്ങൾ. ഇവിടെ മനുഷ്യരുടെ ഉള്ളിലുറങ്ങും കൊടുങ്കാറ്റിലെ മാലിന്യങ്ങൾ ഉണർത്തും. ഇവിടെ മനുഷ്യന്റെ ഉള്ളിലുറങ്ങും കൊടുങ്കാറ്റിലെ മാലിന്യങ്ങൾ ഉണർത്തും. പക്ഷികൾ പക്ഷികൾ പക്ഷികൾ
മാനസങ്ങൾ നേർച്ച വെച്ച നാട്, നേർച്ച വെച്ച നാട്. ചർച്ചയുള്ള മാനസങ്ങൾ നേർച്ച വെച്ച നാട്, നേർച്ച വെച്ച നാട്. വെളിയും പുറവുമുള്ള നാട്, ചെൽപ്പെരുന്നാളുള്ള നാട്. ചർച്ചയുള്ള മാനസങ്ങൾ നേർച്ച വെച്ച നാട്, നേർച്ച വെച്ച നാട്. അടിപൊളി കോലമിട്ട് അഗ്രഹാരമുറ്റങ്ങളിൽ വെളിച്ചം എഴുതിയ പുലരികളിൽ കൽപ്പാത്തി ഗ്രാമമൊരുങ്ങി
വച്ചു
അങ്കുലി തഴുകി